മുട്ടക്കറി വെക്കാൻ വൈകിട്ടത്തേക്ക്. മുട്ടക്കറിയും ചപ്പാത്തിയും വൈകിട്ട് ഇവിടെ. അപ്പം മുട്ടക്കറി വെക്കുന്ന കാണാമേ. വെച്ചിട്ട് ചൂടാകാൻ വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരട്ടെ, നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായി വന്നപ്പം കടുകിട്ട് കൊടുക്കാം. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം കൂടെ അരിഞ്ഞത് ഇത് അടച്ച് വെച്ച് ഒന്ന് നല്ലതായിട്ട് വഴന്ന് വരുന്നിടം വരെ അടച്ച് വെക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാതെ. ഇപ്പം നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, മീറ്റ് മസാല ഇതിനകത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കാതെ. മസാലയെല്ലാം നല്ലതായിട്ട് പച്ചമണം മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണേ. അരപ്പെല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് വെള്ളവും ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കണം. ചാറൊന്ന് തിളയ്ക്കുന്നിടം വരെ അടച്ച് വെക്കാതെ. ഇപ്പം അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പെല്ലാം തിളച്ച് കഴിയുമ്പം മുട്ട വേണ്ട പിച്ചാത്തിക്ക് ഇങ്ങനെ 4ആയിട്ട് പൊളത്തി കൊടുത്തിട്ട് അരപ്പിലോട്ട് ചേർക്കാതെ. ഇത് എല്ലാം പറ്റി നന്നായിട്ട് കാണാം. അപ്പം കറി ഒന്ന് ചെറുതായിട്ട് പറ്റി തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാതെ. എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് നമ്മൾ കറിവേപ്പില അന്നേരം വഴറ്റുമ്പോൾ ഇടുവാണെങ്കിൽ നല്ലൊരു പച്ചമണം ഇറങ്ങത്തില്ല. ഇപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കൊന്ന് ഇറങ്ങുവാണെങ്കിൽ ആ കൂട്ടത്തിൽ കിടന്ന് കറിവേപ്പിലയും വെന്ത് നല്ല പച്ചമണമൊക്കെ ഇറങ്ങി നല്ല ഇതാണ്. അപ്പോൾ മുട്ടക്കറി എല്ലാം പറ്റി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ്. അപ്പോൾ ഇന്ന് വലിയ വീഡിയോസൊന്നുമില്ല. ഞങ്ങൾ കുടുംബശ്രീക്കൊക്കെ പോയേക്കുമായിരുന്നു. കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പഞ്ചസാരയൊക്കെ ഇട്ടേക്കുന്ന ഒരു നുള്ളു പഞ്ചസാര ഇട്ട് നമ്മൾ ചെയ്യുമ്പം ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന അതേ മുട്ടക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇങ്ങനെ. അപ്പോൾ ബൈ ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ ബൈ.